എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാവാൻ എത്തി. കേസിൽ ജാമ്യമെടുക്കാനാണ് എത്തിയത്. ശ്രാവണുണ്ട്, ശ്രാവണ വിവരങ്ങൾ. ഷിയാസ് ഫേസ്ബുക്കിലൂടെ നടത്തിയ അപകീർത്തി പരാമർശങ്ങളിലാണ് എം വി ഗോവിന്ദൻ സ്വപ്ന സുരേഷിനെതിരെ, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ട കേസ് നൽകിയിരുന്നത് തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ. ആ കേസിലാണിപ്പോൾ സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ ആരോപണങ്ങൾ പിൻവലിച്ചാൽ 30 കോടി രൂപ വിജേഷ് പിള്ളി എന്നയാൾ വഴി എം വി ഗോവിന്ദൻ വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു ഫേസ്ബുക്കിലൂടെ അന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞത്. ഇത് തനിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ അപകീർത്തി ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ തളിപ്പറമ്പ് കോടതിയിൽ കേസ് നൽകിയതും. പലതവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും സ്വപ്ന സുരേഷ് ഈ കേസിൽ ഹാജരായിരുന്നില്ല, കോടതിയിൽ ഹാജരായിരുന്നില്ല. പലതവണ സമൻസ് അയച്ചെങ്കിലും ഈ സമൻസ് തിരിച്ചു വരികയാണ് ചെയ്തത്. പിന്നെ പോലീസ് മുഖാന്തരം തന്നെ സമൻസ് കോടതി അയക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായിരുന്നു. ഇന്ന് പിന്നീട് സ്വപ്ന സുരേഷ് അവധി അപേക്ഷ നൽകി. ഒടുവിലാണിപ്പോൾ ഈ കേസിൽ ജാമ്യമെടുക്കാൻ അഭിഭാഷകൻ മുഖേന ജാമ്യമെടുക്കാൻ ഇപ്പോൾ സ്വപ്ന സുരേഷ് കോടതിയിൽ ഹാജരായിരിക്കുന്നത്. എം വി ഗോവിന്ദൻ നൽകിയ കോടതി നൽകിയ കേസിന് പുറമെ സിപിഎമ്മിന്റെ തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി പി സന്തോഷ് നൽകിയ ഒരു കേസ് കൂടിയുണ്ട്. ആ കേസിൽ ക്രൈംബ്രാഞ്ച് നേരത്തെ സ്വപ്ന സുരേഷിനെ ചോദ്യം ചെയ്തിരുന്നു. ആ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സ്വപ്ന സുരേഷിന്റെ ഹർജി ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ശ്രാവൺ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.